ഹലോ ഫ്രണ്ട്സ്, അപ്പം പുതിയ വിലയ്ക്ക് എല്ലാ കൂട്ടവും കാണും ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങളൊക്കെ ടൈറ്റിലിൻ്റെ പോലെ തന്നെ നമ്മളിപ്പോൾ കളിക്കാൻ പോകുന്നത് പബ്ജിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് പബ്ജി കയറ്റാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ പബ്ജി ലൈറ്റാണ് ഇപ്പോൾ കയറ്റിയിട്ടുള്ളത്. പബ്ജിയും പബ്ജി ലൈറ്റും തമ്മിലുള്ള വ്യത്യാസം എനിക്കറിയില്ല. അപ്പോൾ ഫ്രണ്ട്സ്, പബ്ജി കളിക്കുന്ന ആൾക്കാർ പ്ലീസ് കമൻറ്റ് ബോക്സിൽ കയറി വിളിക്കരുത്, ഓക്കെ? അപ്പോൾ പബ്ജിക്കാരോട് എനിക്കൊരു കാര്യം പറയാണ്ടെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഫ്രീ ഫയർ 500 മില്യൺ കംപ്ലീറ്റ് ആക്കിയപാട് പറഞ്ഞിരുന്നു ഫ്രീ ഫയർ ആകെ 500 MB ആണ്, പബ്ജി ആണെങ്കിൽ 1.5 GB 1.25 GB ഒക്കെ ഉണ്ടെന്ന്. അപ്പോൾ കാട്ടിൽ വലുത് ആനയാണെങ്കിലും കാട് ഭരിക്കുന്ന സിംഹം തന്നെ അല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആനയൊന്നും കയറ്റാൻ പറ്റത്തില്ല. ആനയുടെ കൊച്ചിനെ നമ്മൾ കയറ്റിയിട്ടുണ്ട്, അതാണ് പബ്ജി ലൈറ്റ്, ഓക്കെ. പിന്നെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ, ഫ്രീ ഫയറിൽ ഇപ്പോൾ ഹിറ്റായിട്ടുള്ളൊരു കോസ്റ്റ്യൂമാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ ഡ്രസ്സ്. അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് കളിക്കാൻ പറ്റാത്തവരാണെങ്കിൽ വേഗം പോയി പബ്ജി ഇട്ടുക. പബ്ജി കയറ്റിയാൽ നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇട്ട് കളിക്കാം. അത് കഴിഞ്ഞ് പബ്ജി ഡിലീറ്റ് ആക്കിയാൽ മതി, ഒരിക്കൽ കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ടൈമൊന്നും കളയുന്നില്ല, വേഗം നമുക്ക് കളി വാങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സോളോ ആണ് കളിക്കേണ്ടത്. ഇവിടെ ഒന്നും മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇതെവിടെ സോളോ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ബാറ്റിൽ റോയൽ കളിക്കാം. എന്ത് സംഭവം മനസ്സിലായിട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ടൈമൊന്നും കളയുന്നില്ല, വേഗം കളിയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഇതെന്ന് വെച്ചാൽ ലോബി എന്നാണ് പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിലും ടീമൊക്കെ ഉണ്ടല്ലോ. സ്പ്രിൻറ്റ് എന്താണിത്? ഞാൻ സോളോ ആണ് കളിച്ചത്, എന്നിട്ടും ടീം വരുന്നുണ്ട്. ഓക്കെ 60 ആൾക്കാരാണ് ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ടീമിനെ ഫോളോ ചെയ്യണ്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും ഫ്രണ്ട്സ്, അതുകൊണ്ട് ക്ഷമിക്കണം ഫ്രണ്ട്സ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മുഴുവനെ കാണാൻ ശ്രമിക്കുക, എന്നുവെച്ചാൽ നല്ല രസമുണ്ടാവും. പബ്ജിയുടെ ഓരോരു ഒന്നും പറയുന്നില്ല. ഓക്കെ ഇതെന്താണ്? WP1. ഇത് നമ്മുടെ ഡയമണ്ട് ആണോ ഇതിൽ കാണിക്കുന്നത്? അൺഫോളോ. ഓക്കെ, ഇവിടെ ചെയ്യാം. ഞാൻ കേട്ടിട്ടുണ്ട് പബ്ജിയിൽ പോച്ചിൻകി സ്കൂളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ പബ്ജി ലൈറ്റിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവില്ല. ഓക്കെ, ഇതെന്താണിത്? ഓക്കെ, അല്ലെങ്കിലും സ്കൂളിലൊക്കെ ആര് പോകുന്നു, ഇല്ലെങ്കിലേ സ്കൂളിൽ പോയി മടുത്ത്, ഇനി ഗെയിമിലും കൂടി സ്കൂളിൽ പോകണം. ഓക്കെ, നമുക്ക് സ്പ്രിൻ്റ് ആക്കാം. ഇതെന്താണ്? ഗ്രാഫിക്സ് ഉണ്ട്. ഒരുത്തനിതാ വീട്ടിൻ്റെ മുകളിൽ കയറി ഗണ്ണും കൊണ്ട് വെടി വെക്കുന്നുണ്ട്. ഒരു ഗണ്ണ് കിട്ടി അവൻ്റെ തലയിപ്പം ഞാൻ അളക്കും. ഓക്കെ, നമുക്കിപ്പോൾ ഒരു സ്കാർ ഇട്ടിരിക്കുകയാണ്. ഇനി അവൻ്റെ കഥ തീർക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ 2 എനിമീസിനെ കില്ല് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതൊരു പബ്ജി പ്രോ ആയിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ വെറുതെ അറിഞ്ഞാണ്, ഇത് ബോട്ട്സ് ആവാനാണ് ചാൻസ്. ജ്യൂസ് UMP. ഈ സാധനം മാറ്റി UMP ആവാം. ബുള്ളറ്റ്. നമുക്ക് ജ്യൂസ് കുടിക്കാം. എനർജി ഡ്രിങ്ക്. ഓക്കെ, മെഡിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഇതെങ്ങനെ റീലോഡ് ആക്കണ്ടേ? റീലോഡ് ആയിട്ടുണ്ട്.
ദ ഡ്രോപ്പ് വീഴുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഇത് വന്നിട്ടുണ്ട്, സോൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് നമ്മളിത് സോണിലേക്ക് പോവുകയാണ്. ഇതേതാ ഷോപ്പെട്ടി നോക്കട്ടെ ഒരു മിനിറ്റ്. ഇത് നമ്മൾ നോക്കി തന്നെയാണല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെന്ന് കൂട്ടാനായി വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനൊക്കെ എല്ലാ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മുമ്പേ പറഞ്ഞാണ് ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കുന്നതെന്ന് വെച്ചാൽ പബ്ജിയുടെ കളി തീരാൻ തന്നെ കുറേ സമയം എടുക്കും. 60 പേരിൽ ഇപ്പോഴും 10 പേര് മാത്രമേ ചത്തിട്ടുള്ളൂ. ബാക്കി 12 ചത്ത്, ബാക്കി 42 ബാക്കിയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാനൊന്ന് പൗസ്. ഓക്കെ ഫ്രണ്ട്സ്, എനിക്കിപ്പോൾ ഇവിടെ ഒരു സാധനം കാണാൻ പറ്റുന്നുണ്ട്. ഇത് സ്പ്രിൻറ്റിങ്ങിന് വേണ്ടി ഇവിടെ ഒരു ക്ലിക്ക് ആക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഞാൻ മുപ്പട്ടത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ് ഇപ്പോൾ കാണുന്നുണ്ട്. ഓ എനർജി ഡ്രിങ്ക് വെസ്റ്റ് ഉണ്ട് ഫ്രണ്ട്സ്, പോലീസ് വെസ്റ്റ്. ഓക്കെ വേണ്ട. ഓ ഡേഞ്ചർ സോൺ അല്ലേ. നമുക്ക് വളഞ്ഞു പോവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ സോണിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് 1 കില്ല് പോലും കിട്ടി. 2 കില്ലുണ്ടായിരുന്നില്ലേ. ഓക്കെ, എല്ലാവരും ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. തോംസൺ. ഓക്കെ, അവിടെ ഒരു സിഗ്നൽ കാണിച്ചിട്ട് നമ്മൾ തോംസൺ ആയിരിക്കും എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, പബ്ജിയിലും ഫാൽക്കൺ ഉണ്ട്. ഞാൻ ലോബിന്ന് കണ്ടിരുന്നു ഫാൽക്കണ്. അപ്പോൾ അവിടുത്തെ വെള്ള ഫാൽക്കണ്. നമുക്ക് എനിമീസിനെ ഫൈൻഡ് ചെയ്യാം. എവിടെയാണ് എനിമീസ്? ഓ, അടുത്ത സോണും വന്നിരിക്കുകയാണ് ഫ്രണ്ട്സ്. എന്താണിത്? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സോണിലെത്തി കാണാം. അപ്പോൾ ഇനിയെന്തായാലും സോണിലൊക്കെ എത്താറായി. അപ്പോൾ ഇനിയായിരിക്കും നമ്മളെ ഫുൾ ഫൈറ്റ്. അപ്പോൾ സോണിൻ്റെ ഉള്ളിൽ നിന്ന് ഫുൾ എനിമീസിനെ നമുക്ക് കൊല്ലണം. 32 ആൾ ബാക്കിയുണ്ട്. ഇതെന്താണ്? സ്കോപ്പ്. ഓക്കെ. സ്കോപ്പ് ആക്കുമ്പോൾ നല്ല മജയുണ്ടല്ലോ കളിക്കാൻ. റീലോഡ്. ഇവിടുത്തെ പെണ്ണിവിടെ. ഈ പുല്ലിലൊന്നും കാണാൻ പറ്റുന്നില്ല. ഓക്കെ, ബാക്ക് പാക്ക് കിട്ടി. ഓക്കെ, നമുക്ക് പോകാമല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ 3 പേരെ കില്ല് ചെയ്തിരിക്കുകയാണ്. നമുക്ക് സ്പ്രിൻ്റാക്കി ഒഴിവാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഈ പബ്ജി ലൈറ്റ് ഒരേപോലെയാണെന്ന് തോന്നുന്നത്. പക്ഷേ മാപ്പൊന്നും വലിയ ഇതില്ല. മാപ്പ് ഞാൻ ടിക്ടോക്കിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തോ സ്കൂളും പൊച്ചനിക്ക് അങ്ങനത്തെ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലൊന്നും കാണിക്കുന്നില്ലല്ലോ. എൻ്റെ ടീംമേറ്റ്സൊക്കെ ഇപ്പോൾ ചാവുന്ന. എന്തുവാടേ, ഒരുത്തൻ ഡൈയാ. നമുക്ക് മലൻ്റെ മീത്ത് നിന്ന് എല്ലാവരും കൊല്ലാം. പബ്ജിക്കാരെങ്ങനെയാണ് കളിയിൽ? ഇങ്ങനെയല്ലേ. ഓക്കെ, ഇങ്ങനെയാണ്. ഇങ്ങനെ കുനിഞ്ഞ് വെടിവെക്കാൻ പഠിച്ചാൽ, പ്രോണാക്കി വെടിവെക്കാൻ പഠിച്ചാൽ നിങ്ങൾ പബ്ജി പ്രോ ആയിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാനൊന്നും കൂടി പറയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെന്ന് കൂട്ടാനെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനൊക്കെ നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പൊട്ടിച്ചേക്കാം ഫ്രണ്ട്സ്. പ്ലീസ് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. ഓക്കെ, അവിടെ എന്തോ ഒരു തീ കത്തുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്ന് പോയി നോക്കാം.
ഓ റെഡ് പുകയാണ്, എന്താ ഹോളിയാണ്. നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. എനിമീസ് അങ്ങോട്ട് റെഡ് പുക. അതാടെ എന്താണ് ഫ്രണ്ട്സ് ഇത്? അടുത്ത് മാഞ്ഞ അതെവിടുന്ന? ഓ ഡ്രോപ്പായിരുന്ന. ഓ നമുക്ക് ഗ്രോസ് ഇട്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. സ്കാറിന് പകരം നമ്മൾ ഗ്രോസ് എടുത്തിരിക്കുകയാണ്. ഗ്രോസ് നല്ല കണ്ണാണല്ലേ. സാധാരണ ഫ്രീ ഫയറിൽ നല്ല കണ്ണാണ്, പബ്ജിയിൽ വേർത്താണെന്ന് അറിയില്ല. ഓക്കെ ഓക്കെ ഇതിൻ്റെ മുകളിൽ ഇതെന്താ? ഓ സ്പ്രിൻ്റ്. ഓ ഗ്രോസ പൊളിയാണ് ഫ്രണ്ട്സ്. പൊളി. ഓപ്പൺ. ഇതെന്താണ്? ജയിലാണ്. അപ്പോൾ നമുക്കിതൊരു കാർ ഇട്ടിരിക്കുകയാണ്. ഇതിൽ തുള്ളിക്കൊണ്ടൊന്നും പായാൻ പറ്റത്തില്ല, ഒക്കത്തില്ല. നമുക്കെല്ലാവരും വണ്ടിയിൽ കുത്തിക്കൊല്ലാം. ഓ ഓക്കെ. ഓ ഡാമേജ്. മെഡിക്കൽ കിറ്റ് അല്ലേ? അല്ല ഫ്രണ്ട്സ്, അതെന്താണ്? അവിടെ എന്താണ് നടക്കുന്നത്? ഓ ഞാൻ താഴെ വീണു. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, എന്താണ് ഇത് കളിക്കുക? നമുക്ക് എനർജി ഇട്ടട്ടെ വീഡിയോ വെക്കുമ്പോൾ. കുറച്ചും കൂടി എനർജി ഇട്ടട്ടെ. ചേക്കൻ വിശന്നിട്ട് വയ്യാന്നാണ്. ഒക്കെ ഗ്രോസ് എടുത്തവന്മാരൊക്കെ തല പുണ്ണാക്കണേ. എവിടെ? എന്തുവാടെ ഒരുത്തനെയും കാണാനില്ലല്ലോ. ഇപ്പോഴല്ലേ കുറേ എണ്ണം അവിടെ വെടി വെക്കുന്നുണ്ടേ. ഓ ആ ഒളിച്ചിരുന്ന് വെളി. ഓ ഇവിടെ ആയിരുന്ന. ഓക്കെ, ഈ പബ്ജിയിൽ സ്കോപ്പ് ഔട്ടാക്കാൻ പറ്റുമോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓ സോണൊക്കെ വരാൻ തുടങ്ങി. സോൺ നല്ല ഫാസ്റ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഈ കളി ബൂയി അടിക്കും ഉറപ്പ്. ഓക്കെ ഫ്രണ്ട്സ്, പബ്ജി ഇഷ്ടപ്പെട്ടവരൊക്കെ ഡിസ്ലൈക്ക് ചെയ്യുക. പബ്ജി ഇഷ്ടപ്പെടാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക. അതാണ് നമ്മുടെ എഴുത്തത്തെ ഒരു. ഓ വിന്നർ ചിക്കൻ ഡിന്നർ. ഓ പൊളി സാധനം. എന്തുവാടേ? ഓക്കെ, നമ്മളിതാ കളി ജയിച്ചിരിക്കുകയാണ്. എമൗണ്ട് ഇടാൻ വാ. ഓ പൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ എമൗണ്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ടീമേറ്റ് ഉണ്ടായിരുന്നു പോയി അടിക്കുന്ന സമയത്ത്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിത് ലെവൽ 2 ആയിരിക്കുകയാണ്. ഓ ഇപ്പം മിഷൻസൊക്കെ ഉണ്ട് ഇതിൽ. എന്തൊക്കെ താപ്പുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് പബ്ജി അത്ര ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടാണെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കോൺ തന്നെ എവിടെ ചെയ്താൽ ഞാൻ അയക്കുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കിപ്പോൾ ഫാൽക്കണെ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ പറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പൊട്ടിച്ചേക്കുക ഫ്രണ്ട്സ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്.
ബൈ ബൈ.